കുടിയേറ്റ ഭൂമിയായ ഇടുക്കിയുടെ ചരിത്രത്തിൽ ആത്മീയവും ഭൗതികവും സാമൂഹികവും രാഷ്ട്രീയവുമായ സ്വാധീനം ചെലുത്തിയ അസാധാരണ വ്യക്തിത്വത്തിനുടമയായിരുന്നു മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ. 1960 സെമിനാരിയിൽ ചേർന്നു. 1971 March 15 പൗരോഹിത്യം. ആദ്യ അജപാലക ശുശ്രൂഷ ദൗത്യം കോതമംഗലം കത്തീഡ്രലിൽ അസിസ്റ്റന്റ് വികാരിയായി. തുടർന്ന് ജോസ്ഗിരി പള്ളി വികാരിയായി നിയമിതനായി. ശേഷം ചുരുളി സെന്റ് തോമസ് പള്ളിയിലും എഴുകുംവയൽ പള്ളിയിലും വികാരിയായി ശുശ്രൂഷ ചെയ്തു. 1989 യൂണിവേഴ്സിറ്റിയിൽ നിന്നും നസ്രാണി പാരമ്പര്യത്തിൽ കുംഭസാരം എന്ന കൂദാശിയുടെ തനിമയെ സംബന്ധിച്ച് ഗവേഷണ പ്രബന്ധം തയ്യാറാക്കുകയും ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. 2003 March 2 61-കാരനായ മാത്യു അച്ഛൻ ഇടുക്കി രൂപതയുടെ പ്രഥമ മെത്രാനായി. 2003 മുതൽ 2018 വരെയുള്ള മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിന്റെ ഭരണകാലം ഇടുക്കിയുടെ മലയോര ജനതയുടെ ഹൃദയ തുടിപ്പുകളോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. 75-ൽ അധികം ഇടയ ലേഖനങ്ങളും വിശുദ്ധ കുർബാനയാകുന്ന വിസ്മയം, ജീവിതം ജീവന്റെ വഴിയെ തുടങ്ങിയ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ ഉയർന്നു വന്നു. കുടുംബങ്ങളിൽ അവഗണിക്കപ്പെട്ടവരെ പരിരക്ഷിക്കാനും ആദരിക്കാനുമുള്ള ഉദ്യമങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. വിദ്യാഭ്യാസ കാർഷിക രംഗത്ത് പൊതുജനങ്ങൾക്ക് അവബോധവും ഭരണാധികാരികൾക്ക് താക്കീതും നൽകുന്ന നീതിയുടെയും ഭരണഘടനാ അവകാശങ്ങളുടെയും കാവലാളും പ്രവാചകനുമായി മാറി. കർഷകരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും സമരമുഖങ്ങൾ തുറന്നുകൊണ്ട് ജനപക്ഷത്ത് നിൽക്കുവാൻ മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിന് കഴിഞ്ഞു. ജാതിമത കക്ഷിഭേദമന്യേ കർഷകരെ ഒന്നിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. മലയോര ജനതയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്ന ഉപാധിരഹിത പട്ടയം 40 വർഷത്തിലധികമായി മാറി മാറി വന്ന സർക്കാരുകൾ അവഗണിച്ചപ്പോൾ ഒരുമിച്ച് നിന്ന് സമരം ചെയ്ത് അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രചോദനമായത് മാർ മാത്യു ആനിക്കുഴിക്കാട്ടിലിന്റെ ധീരമായ നിലപാടുകളാണ്. ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളുടെ ഗൂഢലക്ഷ്യങ്ങൾ പശ്ചിമഘട്ട ജനസമൂഹങ്ങളുടെ മുന്നിൽ ചർച്ചയാക്കുന്നതിനും അവരുടെ അതിജീവനത്തിനു വേണ്ടി പ്രതിരോധ കോട്ട കെട്ടുന്നതിനും ചുക്കാൻ പിടിച്ചത് മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവായിരുന്നു. പട്ടയ സമരങ്ങൾ, മുല്ലപ്പെരിയാർ പ്രക്ഷോഭം, ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട്, കുടിയൊഴിപ്പിക്കൽ, കാർഷിക ഭൂനിയമങ്ങൾ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, ഹൈറേഞ്ച് സംരക്ഷണ സമിതി, അങ്ങനെ ഓരോന്നിലും അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും ഇടുക്കിക്ക് അകത്തും പുറത്തും പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. പ്രായാധിക്യ രോഗങ്ങളാൽ അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പിതാവിനെ രോഗം മൂർച്ഛിച്ചതോടെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കുറെ ദിവസങ്ങളായി അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. പുലർച്ചെ 1:30 പിതാവ് ഇഹലോകവാസം വെടിഞ്ഞു. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, മന്ത്രി എം മണി, ഇടുക്കി MP ഡീൻ കുര്യാക്കോസ്, റോഷി അഗസ്റ്റിൻ MLA തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക പ്രമുഖർ പിതാവിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി.